السلام عليكم ورحمة الله وبركاته إن شاء الله. ദിവസവും ചൊല്ലി വരാറുള്ള ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ശബ്ദമൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യട്ടെ. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله ويغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. يكلف إلا وسعها ما كسبت ما اكتسبت ربنا لا تؤاخذنا إن نسينا وأخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا إنا أنت مولانا فانصرنا على الكافرين. بسم الله الرحمن الرحيم. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله لا إله إلا الله الله سبحان الله والحمد لله ولا إله إلا الله الله أكبر.
سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات التامات من شر ما خلق الذي شيء في الأرض في السماء وهو السميع العليم بسم الله الذي اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا بالإسلام وبمحمد النبي رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله الحمد لله الخير وشر بمشيئة الله بسم الله والحمد لله وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله آمنا بالله واليوم بنا إلى الله باطنا ظاهرا آمنا بالله واليوم الآخر بنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر بنا إلى الله باطنا وظاهرا يا ربنا واعفنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا رب عنا كان منا يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا قوي يا متين كل شر الظالمين يا قوي يا متين كل شر الظالمين يا قوي يا متين كل شر الظالمين أصلح الله أمور المسلمين وصرف الله شر المؤذين أصلح الله أمور المسلمين وصرف الله شر المؤذين أصلح الله أمور المسلمين وصرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم
أستغفر الله رب البرايا ونستغفر الله من الخطايا. أستغفر الله رب البرايا ونستغفر الله من الخطايا. أستغفر الله رب البرايا ونستغفر الله من الخطايا. فاعلم أنه لا إله إلا الله، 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 لا إله إلا الله. لا إله إلا الله محمد رسول الله صلى الله عليه وسلم. شرفا وكرما ومجدا وعلما، ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين، وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الناس. لسيد الفقيه مقدم الشيخ محمد بن علي باعلبي ووصوله وفروعه وكافة ساداتنا آل باعلبي، إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسدادهم وأنبادهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم، بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسدادهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلبي ووصوله وفروعه، بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين، إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت بخير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمته ويكافي مزيده. اللهم صل على سيدنا محمد وعلى آله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير، إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار.
يا عالم الستر منا لا تهتك الستر عنا وعافنا السكن لنا حيث كنا يا عالم السر منا لا تهتك الستر عنا وعافنا واعف عنا وكلنا حيث كنا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا رب صل عليه وسلم الله سبحانه وتعالى നമ്മൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ ആമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഖസീദുൽ ബുർദയിലെ മൂന്നാമത്തെ ഫസ്ലാണ് ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. ശബ്ദം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എനിക്ക് കളിക്കുന്നവർക്ക് മാറിപ്പോകും. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ظلمت سنة من أحيا الله لما إلى أن اشتكت قدما كل من ورمي مولاي صل وسلم دائما أبدا على حبيبي الخلق كلهم وشد من صغبين أحشاءه وطبع تحت الحجارة كأشهم مطرف الآدم مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم وراودته الجبال الشم من ذهبه عن نفسه فأراها أيام الشمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأكدت زهده فيها ضرورته إن الضرورة لا تعدو على العصام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وكيف تدعو إلى الدنيا ضرورته لولاه لم تخرجي دنيا من العدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم محمد سيد الكونين والثقلين والفارقين ومن عرب ومن عجم مولاي صل وسلم دائما أبدا على حبيبك خير خلق كلهم نبينا الأمير ناهي فلا أحد أبر في قولي لا منه ولا نعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم هو الحبيب الذي ترجى شفاعته لكل حول من الأهوال مقتهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم دعا إلى الله فالمستمسكون به مستمسكون بحبل غير منفصم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فقد نبينا في خلق وفي خلق ولم يدانوه في علم ولا كرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وكلهم من رسول الله ملتمس غرفا من البحر أو رشفا من الديم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ووافقون لديك عند حمدهم
من نقطة العلم أو من شكلة الحكم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، فهو الذي تم معناه وصورته ثم سقاه حبيبا بارئ النسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. منزه عن شريك في محاسنه، فتوحى الحق في منقسم. لا يعلم دائما أبدا على حبيبك خير الخلق كلهم. دعمت دعته النصارى في نبيهم، واحكم بما شئت ما مدحا فيه واحتكم. مولاي صل وسلم على حبيبك خير الخلق كلهم. فانسب إلى ذاته ما شئت من شيء، وانسب إلى قدره ما شئت من عظم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فيعلي معا ناطق بفم. مولاي صل وسلم دائما على حبيبك خير الخلق. لو ناسبت قدره آياته عظاما، أحيا اسمه حين يدعى دارس الرمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لم يمتحنا بما تعيل به حرصا علينا، فلم نرتب ولم نهيم. مولاي وسلم دائما أبدا على حبيبك للخلق كلهم. معنى ليس البعيد غير منفهم. مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم. كالشمس تلهر للعينين من بعد، صغيرة وتكل الطرف من أمام. صلي
دائما على حبيبك خير الخلق كلهم. وكيف يدرك في دنيا حقيقته قوم نيام تسلوا عنه بالحلوم. مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم. فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وكل آئن أتى رسل الكرام بها فإنما اتصلت من نوره بهم. مولاي صل وسلم دائما أبدا على حبيبك خير خلق كلهم. فإنه شمس فضلهم كواكبها يظهرنا أنوارها للناس في الظلام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أكرم بخلق النبي إن زانه خلق في الحسن مشتمل بالبشر متسم. مولاي صل وسلم دائما أبدا على حبيبك خير خلق كلهم. كالزهر في الترف والبدر في شرف والبحر في كرم والدهر في حمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. كأنه وهو فرد من جلالته بعسكر حين تلقاه وفي حشام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. كأنما لؤلؤ المكنون في صدفه من معدني منطقي. كأنما لؤلؤ المكنون في صدفي من معدني منطقي. منه ومبتسم. مولاي صل وسلم دائما أبدا على حبيبك
للخلق كلهم لطيبا يعرض طربا ضما عظما منه وملتسي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحمنا يا راج سيدا يا مالك الجبار يا خالق يا رازق يا الله ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണേ അല്ലാഹ്. ചൊല്ലിയതില് പറഞ്ഞതില് കേട്ടതില് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം റബ്ബേ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ ഇതിന്റെ എല്ലാം മിസ്ലി സവാബ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് അംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുത്ത ആരൊക്കെയുണ്ടോ സഹോദര സഹോദരിമാർ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പലവരും മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെയൊക്കെ ഖബറിൽ റബ്ബേ ഞങ്ങൾ ഈ ചൊല്ലിയതിൻ്റെ ഒക്കെ മിസ്ലി സവാബ് റബ്ബേ ഇവിടെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാഹ്. ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ മരണസമയം അതെവിടെ വെച്ച് ഏത് സമയത്ത് എങ്ങനെ ഏത് രൂപത്തിൽ എവിടെ വെച്ചാണെന്ന് ഞങ്ങൾക്കൊരാൾക്ക് പോലും അറിയില്ല. അർഹമനായ രാജ സയ്യിദായ റബ്ബേ മരണം ഹൈറാകുന്ന സമയത്ത് നല്ല നേരത്ത് നല്ല സ്ഥലത്ത് നല്ല സ്ഥലങ്ങളിൽ വെച്ച് അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ചെയ്തു കൂട്ടിയ ഒട്ടനവധി എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ്. അല്ലാഹുവേ സർവദോഷങ്ങളും റബ്ബേ നീ പുറത്തു തരണേ അല്ലാഹ്. ഗഫ്ഫാറും റഹീമുമായ അല്ലാഹ് ഞങ്ങളെ സർവ്വരുടെ ഞങ്ങളെല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹ്. മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്. മനസ്സിൽ പങ്കെടുത്ത ആരൊക്കെ ഉണ്ടാവരെല്ലാവരെയും റബ്ബേ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹു അവിടൊക്കെ മനസ്സറിയുന്ന റബ്ബേ അവിടെ മനസ്സിൽ ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട് അല്ലാഹുവേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകളൊക്കെ നീ നിറവേറ്റി തരണേ അല്ലാഹ്. അതിനുള്ള വഴികളൊക്കെ നീ തുറന്നു തരണേ അല്ലാഹ്. തടസ്സങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും കണ്ണേറും നാവേറും സിഹറും പൈശാചികമായ ഷർറുകളും അസൂയാലുക്കട സൂയകളിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നുമെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. നന്നാക്കി തരണേ. മരണങ്ങൾ ആക്സിഡന്റ് പോലെ സർവ മുസീബത്തുള്ള എല്ലാ വിഷമങ്ങളുള്ള മരങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെല്ലാവരെയും റബ്ബേ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണം അല്ലാഹ്. അല്ലാഹുവേ ഇവിടെ രോഗങ്ങൾ
ഷുഗർ അതുപോലെ ശാരീരികമായ വേദനകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ അള്ളാഹുവെ സർവ്വ വേദനകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ല. പങ്കെടുക്കുന്ന പലവരിലും പല ജാതി അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ എല്ലാ വേദനയും കടച്ചിലും വിരിച്ചിലും ഒക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാന്. പൂർണ്ണ ആരോഗ്യം ആഫിയത്ത് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ രോഗികളായി കിടന്ന് മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തുന്ന രോഗങ്ങൾ തന്ന് കിടപ്പിലാകുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അള്ളാഹ്. മജ്ലിസിൽ ഓരോ അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അത്തരത്തിലുള്ള രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അള്ളാഹ്. കിടപ്പിലായവരുണ്ട്, നീ പൂർണ്ണ ശിവ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ഒരുപാട് വിഷമങ്ങൾ അറിയിച്ചവരുണ്ട്. വീടില്ലാത്തവര്, മക്കളില്ലാത്തവര്, കടം കൊണ്ട് പ്രയാസപ്പെട്ടവര്, കൂടെയുള്ള കൂട്ടുകാർ ചതിച്ചവര്, വീട്ടിലെ പ്രശ്നം, ഭാര്യയുടെ പ്രശ്നം, മക്കളെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ. എല്ലാവരും പലവരും പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ മുർദയോടൊക്കെ ബറക്കത്ത് കൊണ്ട് പഠിച്ചോനെ ഓരൊക്കെ എല്ലാ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ല. മനസ്സുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ജോലിയുണ്ട്, ശമ്പളം കിട്ടാത്തവരുണ്ട്. ചെയ്ത ജോലിക്കും പൈസ കിട്ടാത്തവരുണ്ട്. അള്ളാഹുവേ അതൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ല. കൊടുക്കാനുള്ളവർക്ക് നല്ല മനസ്സ് തോന്നി കൊടുക്കാനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ല. ഹലാല് സമ്പാദിച്ച് ഹലാലിലൂടെ ചെലവഴിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ല. അള്ളാഹു ഈ മനസ്സിൽ പങ്കെടുക്കുന്ന പലവരും ഇതിനു വേണ്ടി സഹകരിച്ചവര്, സമയം കണ്ടെത്തിയവര്, ലൈക്ക് ചെയ്തവര്, ഷെയർ ചെയ്തവര്, പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയത് അള്ളാഹു അതൊക്കെ നീ പരിപൂർണമായി നീ കബൂലാക്കണേ അല്ലാഹ്. നീ സ്വീകരിക്കണേ അല്ലാഹ്. അവരൊക്കെ ചെയ്തത് ആ പ്രവർത്തനങ്ങളൊക്കെ മിസ്ലി സവാബ് റബ്ബേ. അവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെയൊക്കെ കബറിൽ റബ്ബേ അതിന്റെ സന്തോഷം നീ നൽകണേ റഹ്മാനെ. ഇവിടൊക്കെ കബറിൽ അത് വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. ഉപ്പയുടെ ആണ്ടിന്റെ മാസം അടുത്ത മാസമാണെന്ന് തോന്നുന്നു പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ അവരൊക്കെ ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഉമ്മ മരണപ്പെട്ട 40 ദിവസമാണെന്ന് രാവിലെ അറിയിച്ചവരുണ്ട്. അങ്ങനെ പലവരും മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടി, ഉപ്പാക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കൂട്ടുകാരന് വേണ്ടി അങ്ങനെ പറഞ്ഞവരുണ്ട്. സഹോദരനൊക്കെ പറഞ്ഞവരുണ്ട്. പലരുടെയും ആണ്ട് ദിവസം എന്നാണ് നാളെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവിടെയൊക്കെ ഖബറിലേക്ക് റബ്ബേ ഇതിൻ്റെയൊക്കെ മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ, ബിസിനസ്സിലെ, കച്ചവടത്തിലെ, സമയത്തിലെ, ആരോഗ്യത്തിലെ, സർവ്വ മേഖലകളിലും, വീടുകളിലും, ഭാര്യ മക്കളിൽ, മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങളിൽ, കൂട്ടുകാരന്മാരിൽ സർവ്വതും റബ്ബേ നീ ഖൈറും ബറക്കത്തും നീ ഏറ്റിത്തരണേ റഹ്മാനെ. ഒരാളുടെ മുന്നിലും ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൈ നീട്ടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ഒരാൾക്കും റബ്ബേ നീ നൽകല്ല അല്ലാഹ്. എല്ലാവരും പറഞ്ഞവരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ പറഞ്ഞവരുണ്ട്. അള്ളാഹുവയുടെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസഘട്ടങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് നീ സന്തോഷം നൽകണേ അല്ലാഹ്. മനസ്സമാധാനം നൽകണേ അല്ലാഹ്. മനസ്സിന്റെ ആരോഗ്യം നീ നിലനിർത്തി കൊടുക്കണേ അല്ലാഹ്. ക്ഷമ നൽകണേ അല്ലാഹ്. വിസിറ്റിങ്ങിന് വന്നവര് ശരിയാവാതെ പറഞ്ഞവരുണ്ട്. അല്ലാഹു ഖൈർ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഖൈർ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ റബ്ബേ നീ മാറ്റിത്തരണേ അല്ലാഹ്. മനസ്സിനെ നന്നാക്കി തരണേ അല്ലാഹ്. പടച്ചോനെ നന്മകൾക്കുള്ള ഞങ്ങളുടെ ഹൃദയം നീ അടുപ്പിക്കണേ അല്ലാഹ്. തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു വട്ടമെങ്കിലും സ്വപ്നത്തിൽ കാണാൻ, മദീനയിൽ ചെന്ന് സിയാറത്ത് ചെയ്യാൻ, നേരിട്ടൊന്ന് സലാം പറയാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബല്ലാഹ്. നേരിട്ടൊന്ന് സലാം പറയാൻ, ആ സ്വർഗപ്പൂന്തോപ്പിൽ വെച്ചൊന്ന് നിസ്കരിക്കാൻ, ഞങ്ങളുടെ വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പറയാൻ റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. വിശുദ്ധമായ ഈ മക്കത്തുൽ മുകറമയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, മഖ്ബൂലും മബ്റൂറുമായ
ഹജ്ജ് ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള എല്ലാ വഴികളും നീ തുറന്നു തരണേ റഹ്മാനെ. പ്രവാസ ലോകത്ത് ഒരുപാട് വർഷമായി ജോലി ചെയ്യുന്നവരുണ്ട്, പക്ഷെ ഒരു വട്ടം പോലും മദീനയിലെത്താൻ, പരിശുദ്ധമായി മക്കത്തുൽ മുകറമയിലെത്താൻ വിധി കിട്ടിയിട്ടില്ല. ദുആ കൊണ്ട് പറഞ്ഞവരുണ്ട്. തടസ്സങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്ക് റബ്ബേ. ഈ പരിശുദ്ധമായി മണ്ണിൽ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹു അതിനു വേണ്ടി തുടിക്കുന്ന ഹൃദയങ്ങള് റബ്ബേ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. തടസ്സങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തില് ഞങ്ങളെ മുഴുവൻ ആളുകളെ റബ്ബേ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അതിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുന്നവർ, സഹകരിച്ചവർ അല്ലാഹുവേ, ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തില്, അവിടുത്തെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തില് അവിടെ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സിറാത്ത് പാലം ഇടിമിന്നൽ വേഗതയിൽ കടന്ന് സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. പ്രതിസന്ധികളൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ കൊണ്ട് പറഞ്ഞവരുണ്ട്, അവരുടെ നാടും വീടും സ്ഥലവും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും നേറുന്ന പുകയുന്ന എന്തൊക്കെയുണ്ട്, അതൊക്കെ നീ മാറ്റി സമാധാനം നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. എല്ലാവിധ ആഫത്തും മുസീബത്തുകളും കണ്ണേറ് നാവേറ് സിഹിറിനൊക്കെ നീ തട്ടിമാറ്റണേ റഹ്മാനെ. തട്ടിമാറ്റണേ റഹ്മാനെ. എന്നിവർക്ക് നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. الله سبحانه وتعالى കബൂൽ ചെയ്യട്ടെ. അതിനു വേണ്ടി സഹകരിച്ചു സമയം കണ്ടെത്തിയവർക്ക് എല്ലാവർക്കും എല്ലാവിധ ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ്. എല്ലാവരും പേക്കുള്ള പരിപാടി കഴിഞ്ഞു. നിസാർക്ക ഞാൻ ഇവിടെ നിന്ന് റെക്കോർഡ് വെക്കുന്നുണ്ട്. ഈ ഇതിൽ അവിടെ കേൾക്കുന്നുണ്ട്, ഒന്ന് എഴുതി അറിയിക്കണേ. ഇപ്പൊ വെക്കുന്നുണ്ട്, വെച്ചിട്ടുണ്ട്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഉണ്ട്. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? ഉണ്ട്. ഹലോ ഹലോ. ഇപ്പൊ ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് പറഞ്ഞു കേൾക്കുന്നുണ്ടോ? അതല്ല, ഞാൻ പറയുന്നതും കേൾക്കുന്നുണ്ടോ എന്നാ ചോദിച്ചത് ഇപ്പോള്. ഹലോ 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 ഹലോ. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ എന്താ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അതുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എനിക്കൂടെ കേൾക്കുന്നില്ല, നിങ്ങൾക്കടെ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കും കേൾക്കാം. ഒരു മിനിറ്റ്, പിന്നെ ഒന്ന് മാറ്റി കുത്തിക്കോട്ടെ. റെക്കോർഡ് മാത്രം കേട്ടാൽ ഞാൻ സംസാരിക്കുന്നു കേൾക്കുന്നുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ഞാൻ റെക്കോർഡ് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ തന്നെ റെക്കോർഡ് വെച്ചാണ്. കണ്ടുപിടുത്തങ്ങളാണ് മനുഷ്യന് വേണ്ടത്. നിങ്ങളൊക്കെ എപ്പോഴല്ലേ കിട്ടുള്ളൂ. ഒരു മിനിറ്റ്. ഇപ്പൊ ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടാവും. ഞാൻ ഈ സാധനം കുത്തിയിട്ട് നിങ്ങൾ എഴുതിയ മൈക്ക് കേൾക്കൂല. അതായത് ഈ സാധനം കുത്തി കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും കേൾക്കൂല. ഇപ്പൊ റെക്കോർഡ് വെച്ച് കേൾക്കുന്നുണ്ടോ നോക്കുക, എന്നിട്ട് ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ നോക്കുക. ഓക്കെ, അപ്പൊ ഇത് കുത്തട്ടെ. ഇല്ല. ഇപ്പൊ കേൾക്കണില്ല? ഇസാർക്ക് ആ മൈക്കൊന്ന് ഓൺ ആക്കി. എന്റെ റബ്ബേ, ഉണ്ടെന്നില്ല, മൈക്ക് ഓൺ ആക്കി. ഓ കേക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ റെക്കോർഡ് വെക്കട്ടെ. റെക്കോർഡ് വെക്കുമ്പോ ഞാനും പറഞ്ഞത് കേൾക്കാതെ ഇരിക്കണം. കാരണം ഞാൻ ചിലപ്പോ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ആ വലിയും കൂടി ഇങ്ങോട്ട് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ റെക്കോർഡ് വെച്ച് കിടന്നു ഉറങ്ങണമെങ്കിൽ മൈക്ക് ഓഫ് ആക്കിയാൽ കേൾക്കുമോ? ടെസ്റ്റ് ചെയ്യാം, പരീക്ഷണങ്ങൾ നടത്തട്ടെ. ഇല്ല, കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല. കേൾക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട്. സൗണ്ട് കുറവാണ്. സൗണ്ട് കുറവാണ്. കേൾക്കണില്ല. സൗണ്ട് കുറച്ചതാണ്. കേൾക്കുന്നുണ്ട്. ക്ലിയർ ഉണ്ടോ? ആ, തെറ്റില്ലാതെ ക്ലിയർ ഉണ്ട്. ക്ലിയർ ഉണ്ട്. ഇപ്പൊ ഇല്ല. ക്ലിയർ കുറവാണ്. അതാണ് ചോദിച്ചത്. ഞാൻ ഈ ഫോണിൽ തന്നെ എങ്ങനെ റെക്കോർഡ് കൊടുക്കാന്ന് പരീക്ഷിച്ചു നോക്കാം. കൊടുക്കാൻ പറ്റില്ല. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ റെക്കോർഡ് വെച്ചിട്ട് മിണ്ടാതിരിക്കേണ്ടി വരും. നമ്മൾ ഉറങ്ങാനുള്ള പരിപാടിക്കാണ്. അപ്പൊ പിന്നെ ഈ സാധനം കൊടുക്കണം. അപ്പൊ ഞാൻ മിക്സർ ഓൺ ആക്കണം, അത് നോക്കണം, അതൊക്കെ ഓൺ ആക്കണം. കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഉറങ്ങുമ്പോ ഞാൻ ഇവിടെ ഉറങ്ങി കഴിഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്. അതും കൂടി തിരികെ കേൾക്കും. നാട്ടിനെ അറിയിക്കണ്ടല്ലോ. കേൾക്കും ചിലപ്പോ. അതൊക്കെ വരും. അതാണ് ഈ പറഞ്ഞത്. അതില്ലാതെ ഇത് കുത്തിക്കഴിഞ്ഞാൽ ഇതിൽ കൂടി സൗണ്ട് കൊടുക്കണം. അപ്പൊ വേറെ ഇതും കൊടുക്കണ്ടേ, വേറെയും ലാപ്ടോപ്പ് മിക്സറൊക്കെ കൊടുക്കണം. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഫോണിൽ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് കേൾക്കുന്നുണ്ടല്ലോ എന്തായാലും. ഉണ്ടാവും അറിയാം. കേൾക്കുന്നുണ്ട്. ഇതൊന്നും MP3 അല്ല. MP3 ആണെങ്കിൽ മിക്സറിൽ പോകുള്ളൂ. ഇതൊക്കെ ഞാൻ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് അത് MP3 ആക്കി, പിന്നെ അത് AMR ആക്കിയതാണ്. വാട്സപ്പിൽ ക്ലാസ് വാട്സപ്പിൽ അയക്കുന്ന സമയത്ത് അത് വാട്സപ്പിൽ അന്ന് MB കൂടുതൽ അയക്കാൻ പറ്റൂല. ഇപ്പൊ പറ്റിയേക്കും. അപ്പൊ അന്ന് MB കുറച്ച് അയക്കണമെങ്കിൽ AMR OGK ആക്കിയിട്ട് മാറ്റണം. അങ്ങനെ ആക്കി വെച്ച കുറെ ഹാർഡ് ഡിസ്കിൽ ആക്കി വെച്ചതാണ്. ഏകദേശം ഒരു 5 TB അടുത്തുണ്ട്. ഇതിന് മൊത്തം സ്പീച്ചറാണ്. പക്ഷെ ഇത് പ്ലേ ചെയ്യണമെങ്കിൽ മിക്സറിൽ കൊടുക്കണമെങ്കിൽ MP3 തിരിച്ചിപ്പോ MP3 ആക്കാൻ നടക്കൂല. കുറെ പണിയുണ്ട്. അപ്പൊ നല്ല നല്ല സ്പീച്ചാണ്. എനിക്കത് കേൾക്കും വേണം, ഒക്കെ വേണം. അപ്പൊ
ഈ മിക്സറിലേക്ക് കൊടുക്കണമെങ്കിൽ ഒരു ഫോണിൽ കയറ്റി ഫോണിൽ കൊടുക്കണം. അപ്പൊ റിസ്ക് ഉള്ള പണി എടുക്കാനാവുന്ന വെച്ചിട്ടാ. അപ്പൊ പണി തന്നെയാണ്. പടന്നോട്ട് ഞാൻ ഒറ്റയ്ക്ക് കമ്പ്യൂട്ടറിൽ റെക്കോർഡ് ചെയ്തോളാം. ഞാൻ എനിക്ക് തീർക്കും ചെയ്യാം, വിഷയങ്ങള് കറക്റ്റാക്കി എടുക്കും ചെയ്യാം. പിന്നെ കേൾക്കണെങ്കിൽ പഠിക്കുകയാണെങ്കിൽ പഠിച്ചോട്ടെ. നോമ്പൊക്കെ അല്ലേ വരുന്നേ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ എല്ലാരും വെക്കും. ഞാൻ ഒറ്റയ്ക്ക് കേട്ടോളാം. അല്ല അപ്പൊ ഞാൻ എന്താ കാട്ടുന്നത്? മിസ്കിന്റെ മംബസ്ഥാന മിസ്ബാഹ് നൂർ നബീന. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه